ഹുണ്ടായ് ആക്സെൻറ്റ് 1999 ഹുണ്ടായ് അവതരിപ്പിച്ച വാഹനമായിരുന്നു ഹുണ്ടായ് ആക്സെൻറ്റ്. ആക്സെൻറ്റ് ഇന്ത്യയിൽ ഒരു തൽക്ഷണ വിജയമായിരുന്നു. വിക്ഷേപിച്ച ആദ്യ 2 വർഷത്തിനുള്ളിൽ 80,000 യൂണിറ്റ് ആക്സെൻറ്റ് ഹുണ്ടായ് വിറ്റു. 2001 ഒക്ടോബറിൽ ഹുണ്ടായ് ആക്സെൻറ്റിൻ്റെ സമ്പുഷ്ടമായ പതിപ്പ് GTX ടൊർണാഡോ എന്നത് പുറത്തിറക്കി. ഫോർഡ് ഐക്കൺ SXIക്ക് മുകളിലും ഹോണ്ട സിറ്റി 1.5ന് താഴെയുമായി സ്ഥിരീകരിച്ചിരിക്കുന്ന ടൊർണാഡോന് പണത്തിന് നല്ല മൂല്യം വാഗ്ദാനം ചെയ്തു. ടൊർണാഡോ മറ്റ് ആക്സെൻറ്റുകളെക്കാൾ കൂടുതൽ ആകർഷണം നൽകി. ഇതിനൊരു വലിയ ട്രങ്ക് സ്പോയിലർ, 5 സ്പോക്ക് 14 ഇഞ്ച് അലോയ് വീലുകൾ എന്നിവ ഉണ്ടായിരുന്നു. ഇതൊരു ക്ലാസിക് സെഡാൻ രൂപം നൽകുന്നു. കെൻവുഡ് ഓഡിയോ സിസ്റ്റം, പവർ ടെലിസ്കോപ്പിക് ആൻറ്റീന, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ORVMs എന്നിവ പോലെയുള്ള നിരവധി ഉപകരണങ്ങൾ ആക്സെൻറ്റ് ടൊർണാഡോയിൽ സവിശേഷത പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവ കൂടാതെ സ്പോർട്ടി ലെതർ റാപ്പഡ് ഗിയർ നോബ്, ലെതർ റാപ്പഡ് സ്റ്റിയറിംഗ് വീൽ, മെറ്റൽ ഗ്രീൻ തരം ഇൻറ്റീരിയർ പാനലുകൾ എന്നിവ ഉണ്ടായിരുന്നു. നോബിൾ വൈറ്റ്, ബ്രൈറ്റ് സിൽവർ, പ്രീമിയം ബീച്ച്, ഇമ്പീരിയൽ റെഡ്, ഇന്ത്യൻ ബ്ലൂ, ആമസോൺ ഗ്രീൻ, ബ്ലാക്ക് എന്നീ നിറങ്ങളായിരുന്നു വാഹനം വന്നിരുന്നത്. GLX വേരിയൻറ്റുകളിൽ നിന്നും കൂടുതൽ സ്പോർട്ടി രൂപത്തിൽ സീറ്റ് ഫാബ്രിക് ടൊർണാഡോ പതിപ്പിനുണ്ടായിരുന്നു. വികസിതമായ ഈ കാറിൽ സാധാരണ ആക്സെൻറ്റിൽ നിന്നും വ്യത്യസ്തമായ എഞ്ചിൻ ഉണ്ടായിരുന്നു. 1.6 ലിറ്റർ 16V DOHC പെട്രോൾ എഞ്ചിനാണ് ടൊർണാഡോയ്ക്ക് ശക്തി പകരുന്നത്. 5800 RPMൽ 103 bhp കരുത്തും 4500 RPMൽ 141 Nm പീക്ക് ടോർക്കുമാണ് വികസിപ്പിച്ചെടുത്തത്. 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുമായി പൊരുത്തപ്പെടുന്നു. അക്കാലത്തെ സെഗ്മെൻറ്റിലെ ഏറ്റവും ശക്തമായ സെഡാനുകളിൽ ഒന്നായിരുന്നു ഇത്. ആക്സെൻറ്റിൻ്റെ നോച്ച് ബാക്ക് പതിപ്പ് 2002 ഓഗസ്റ്റിൽ വിവ എന്ന പേരിൽ പുറത്തിറക്കി. ഫാമിലി സെഡാനിൽ നിന്നും അല്പം രസകരമായി തിരിയുന്ന വാങ്ങലുകാരെ ലക്ഷ്യമിട്ട് വിവയെ പ്രകടനാടിസ്ഥാനമാക്കിയുള്ള വാഹനമായി വിപണനം ചെയ്തു. നോച്ച് ബാക്ക് രൂപകൽപ്പന കൂടാതെ ആൻറ്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം, ഡേ ആൻഡ് നൈറ്റ് IRVM, സെൻറ്റർ ലോക്കിംഗ്, റിയർ സീറ്റ് ബെൽറ്റുകൾ എന്നിവ തുടങ്ങിയ സുരക്ഷാ സവിശേഷതകൾ ഹുണ്ടായ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. 14 ഇഞ്ച് അലൂമിനിയം അലോയ് വീലുകൾ, ലെതർ റാപ്പിഡ് സ്റ്റിയറിംഗ് വീൽ, ക്രോം ഉൾപ്പെടുത്തലിനൊപ്പം ലെതർ റാപ്പിഡ് TGS നോബ്, റിയർ വൈപ്പർ വാഷർ സജ്ജീകരണം എന്നിവ എക്സ്ക്ലൂസീവ് വിവോ സവിശേഷതകളിൽ ഉൾപ്പെടുന്നു. റേഡിയേറ്റർ ഗ്രിൽ, റൗണ്ടഡ് ആകൃതിയിലുള്ള ക്ലിയർ ലെൻസ് ഫോഗ് ലാമ്പുകൾ വ്യത്യസ്ത ബമ്പർ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. സ്പോർട്ടി ഫുൾ ഫാബ്രിക്, ലക്ഷറി ഫുൾ ഫാബ്രിക്, 2 വ്യത്യസ്ത ഇൻറ്റീരിയർ ട്രിമ്മുകളിൽ ലഭ്യമാണെങ്കിലും ഡാഷ്ബോർഡിൻ്റെയും ഇൻസ്ട്രുമെൻറ്റേഷൻ ക്ലസ്റ്ററിൻ്റെയും രൂപകൽപ്പന സാധാരണ ആക്സെൻറ്റിന് സമാനമായിരുന്നു. ടിൽറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സ്റ്റിയറിംഗ് വീൽ, എല്ലാ ഡോർ പവർ വിൻഡോകൾ, ഡിജിറ്റൽ ക്ലോക്ക്, ഡ്യുവൽ ഉയരം ക്രമീകരിക്കാവുന്ന ഡ്രൈവർ സീറ്റ്, ഡ്യുവൽ കപ്പ് ഹോൾഡേഴ്സ് തുടങ്ങിയ നിരവധി സവിശേഷതകൾ ക്യാബിനകത്തുണ്ടായിരുന്നു. 1.6 ലിറ്റർ ആൽഫ പെട്രോൾ യൂണിറ്റാണ് പവർ ചെയ്യുന്നത്. 5800 RPMൽ 101 bhp കരുത്തും 4500 RPMൽ 141 Nm ടോർക്കുമാണ് പുറന്തള്ളുന്നത്. പിന്നീട് 2004ൻ്റെ തുടക്കത്തിൽ കമ്പനി 1.5 ലിറ്റർ CRDI ഡീസൽ പതിപ്പ് അവതരിപ്പിച്ചു. അത് 80 bhp 4000 RPMലും 187 Nm 2700 RPMലും പുറത്തിറക്കി. വിൽപ്പന മോശമായതിനാൽ 2007 മെയ് മാസത്തിൽ ഹുണ്ടായ്ക്ക് വിവ വേരിയൻറ്റിനെ ഉപേക്ഷിക്കേണ്ടി വന്നു. ഇത് യഥാർത്ഥത്തിൽ GLX, GVX, ടൊർണാഡോ എന്നിവയ്ക്ക് ശേഷം ആക്സെൻറ്റിൻ്റെ 6ാമത്തെ വേരിയൻ്റാണ് ഇത്. ഫാമിലി സെഡാനിൽ നിന്നും അല്പം രസകരമായ കാര്യങ്ങൾ വാങ്ങൽക്കാരെ ലക്ഷ്യമിട്ട് ഹുണ്ടായ് വിവയെ പെർഫോമൻസ് ഓറിയൻറ്റഡ് വാഹനമാക്കി വിപണനം ചെയ്തത്. 2008ൽ ആക്സെൻറ്റ് എക്സിക്യൂട്ടീവ് എന്ന അടുത്തൊരു ഫേസ് ലിഫ്റ്റഡ് പതിപ്പ് അവതരിപ്പിച്ചു. ഹുണ്ടായ് ആക്സെൻറ്റ് ഒരു ചെറിയ ഫേസ് ലിഫ്റ്റ് നൽകി വെർണയ്ക്കൊപ്പം വിൽക്കാൻ തീരുമാനിച്ചു. ഈ തീരുമാനം GLE വേരിയൻറ്റ് പുറത്തിറക്കി 2008 ഓഗസ്റ്റിൽ ആക്സെൻറ്റ് എക്സിക്യൂട്ടീവായി അവതരിപ്പിക്കാൻ കമ്പനി നയിച്ചു. ഈ അപ്ഡേറ്റഡ് മോഡലിൽ പുതിയ ബീച്ച് ഫാബ്രിക് അപ്പോൾസ്ട്രി, ലെതർ റാപ്പിഡ് സ്റ്റിയറിംഗ് വീൽ, ലെതർ റാപ്പിഡ് ഗിയർ നോബ്, ബോഡി കളർ, സൈഡ് മോൾഡിംഗ്, കാറിനുള്ളിൽ ചില വുഡൻ പാനൽ വർക്ക് എന്നിവ നൽകി. നോബിൾ വൈറ്റ്, ബ്രൈറ്റ് സിൽവർ, സ്പേസ് സിൽവർ, മിഡ് നൈറ്റ് ഗ്രേ, എംബോണി ബ്ലാക്ക് എന്നിവയായിരുന്നു ബഹുഷെയ്ഡുകൾ ഓപ്ഷനുകൾ. 1.5 ലിറ്റർ 12V SOHC പെട്രോൾ യൂണിറ്റ് ആക്സെൻറ്റ് എക്സിക്യൂട്ടീവിൻ്റെ കരുത്ത് 5500 RPMൽ 94 bhp, മാക്സിമം പവർ 3500 RPMൽ 122 Nm പീക്ക് ടോർക്കുമാണ് നൽകുന്നത്. ഈ പെട്രോൾ എഞ്ചിൻ 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനുമായി ഇണചേർന്നു. ഇതിന് കോയിൽ സ്പ്രിംഗ്, മുൻവശത്ത് സ്റ്റെബിലൈസർ ബാർ എന്നിവയിൽ മിക്സ് വേർഷൻ സ്റ്റാറ്റ് ഉണ്ടായിരുന്നു. പിൻ സസ്പെൻഷൻ, കോയിൽ സ്പ്രിംഗ്, ആൻറ്റി റോൾ ബാർ എന്നിവയുമായി ഇരട്ട ബന്ധമുണ്ട്. LPG വേരിയൻറ്റ് യഥാക്രമം 2008 ജൂൺ, 2009 മെയ് മാസങ്ങളിൽ പുറത്തിറക്കി. 2011 മാർച്ചിൽ ആക്സെൻറ്റ് വീണ്ടും അപ്ഡേറ്റ് ചെയ്തു. അതിൽ പുനർരൂപകൽപ്പന ചെയ്ത ക്രോം ചുറ്റുമുള്ള റേഡിയേറ്റർ ഗ്രിൽ ഒഴികെ അകത്ത് എല്ലാം സമാനമായി തുടർന്നു. ഈ അപ്ഡേറ്റിനിടെ ഒരു പുതിയ ശ്രേണി വർണ്ണങ്ങളും അവതരിപ്പിച്ചു.
എന്നിരുന്നാലും ഈ വിഭാഗത്തിലെ മറ്റാധുനിക വാഹനങ്ങളിൽ നിന്നുള്ള കടുത്ത മത്സരം കാരണം വിൽപ്പനയിൽ പുരോഗതി കണ്ടെത്താൻ ഹുണ്ടായിക്ക് ഇത് സഹായിച്ചില്ല. അവസാനമായി കമ്പനി 2013 അവരുടെ ഉൽപ്പാദന ശ്രേണിയിൽ നിന്നും ആക്സെന്റിനെ ഘട്ടഘട്ടമായി ഒഴിവാക്കി.